ഒറിഗാമി ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒറിഗാമി ഷീറ്റ് ഇല്ലാത്തവർ A4 ഷീറ്റ് കട്ട് ചെയ്തിട്ട് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ഒറിഗാമി ഷീറ്റ് കിട്ടും. ആദ്യം തന്നെ ഈ കോർണർക്ക് മടക്കുക. എല്ലാ കോർണറും പെർഫെക്റ്റ് ആയിട്ട് വരണം. നെക്സ്റ്റ് നമുക്ക് ഈ കോർണറിൽ നിന്ന് ഈ കോർണർക്ക് മടക്കാം. ഇനി ഇത് ഓപ്പൺ ചെയ്യാം. നെക്സ്റ്റ് സെന്ററിലായിട്ട് ഒരു വര കാണുന്നില്ലേ, ആ വര പിടിച്ചിട്ട് ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ മടക്കാം. അപ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ചെയ്യാം. ഇവിടെ ചെയ്യുമ്പോൾ ഒരു കാര്യം ചെയ്യണം, ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് മടക്കുക, എന്നിട്ട് വീണ്ടും അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ ഈ വര പിടിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പൊ നമുക്ക് രണ്ട് ഭാഗത്തും ഇങ്ങനെ കിട്ടി. നമ്മൾ ഇനി ഈ ക്ലോസ് ആയിട്ടുള്ള സൈഡ് മുകളിലേക്കും ഓപ്പൺ ആയിട്ടുള്ള സൈഡ് താഴത്തേക്കും വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ മടക്കാം. ഇവിടെയും അങ്ങനെ ചെയ്യാം. ഇനി റൊട്ടേറ്റ് ചെയ്തിട്ട് ഇവിടെയും അതുപോലെ തന്നെ ചെയ്യാം. ഇനി നമുക്ക് ഈ ഭാഗം ഇങ്ങോട്ട് മടക്കാം. ഇനി ഇത് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഈ ഒരു അടിയിൽ ഇങ്ങനെ പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ മടക്കാം. ഈ മടക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ മടക്കുമ്പോൾ കീറിപ്പോവും. അതുകൊണ്ട് ഈ മടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, മെല്ലെ ചെയ്യാൻ പാടുള്ളൂ. ഇനി നെക്സ്റ്റ് സൈഡും ഇങ്ങനെ തന്നെ ചെയ്തു കൊടുക്കാം. കോർണറൊക്കെ നന്നായിട്ട് കറക്റ്റ് ആവണം, അല്ലെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ തുറക്കുക. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡ് എടുത്തിട്ട് ഇവിടെയും തുറക്കുക. എന്നിട്ട് അത് അമർത്തി പിടിക്കുക, മടക്കാം. ഇവിടെ രണ്ട് ഭാഗം കണ്ടില്ലേ, ഇതിത്തെ ഒരു ഭാഗം തലയ്ക്കും മറ്റേ ഭാഗം വാലിനുമാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഭാഗം എടുത്തിട്ട് തലയാക്കാം. ഞാനിപ്പോൾ ഇതാണ് തലയാക്കുന്നത്. മെല്ലെ വളച്ചു കൊടുക്കാം, അല്ലെങ്കിൽ റെഡി ആവില്ല. ഇനി നമ്മൾ ഇത് എടുത്തിട്ട് ഇങ്ങനെ വെക്കാം. തല ചെയ്ത പോലെ തന്നെയാണ്, എന്നാലും അത് കുറച്ചും കൂടെ ഇങ്ങോട്ടായിട്ടാണ്. പിന്നെ ഈ ഭാഗം എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. നെക്സ്റ്റ് സൈഡും അങ്ങനെ തന്നെ ചെയ്തു കൊടുക്കാം. ഇനി നമുക്ക് കൊക്ക് ഉണ്ടാക്കാം. ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്ത കൊക്ക് റെഡി. ഇനി നമുക്ക് കണ്ണ് വരച്ചു കൊടുക്കാം. കൊക്കുമ്മ ഒരു വര കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇത് വരച്ച ചിറക് ആടും. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ചിറക് വെറുതെ ഇങ്ങനെ വളച്ചു കൊടുക്കുക. അപ്പൊ അത് ഇതാക്കുമ്പോ പറന്നോളൂ. ഇനി അടുത്ത സൈഡും ഇങ്ങനെ തന്നെ ചെയ്യാം. നമുക്കിതൊന്ന് പഴത്തി നോക്കാം.
സഡാക്കോ ഗ്രീനിന് ഉണ്ടാക്കാൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക്